നമസ്കാരം, ആനിമൽ ഫാക്ടറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുയലിനെ പറ്റിയുള്ള കുറച്ച് രസകരമായ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 40 മില്യൺ ഇയേഴ്സ്, അതായത് 400 ലക്ഷം വർഷങ്ങൾക്ക് മുന്നേ ആണ് മുയൽ വർഗം ഭൂമിയിൽ ഉടലെടുത്തതെന്ന് കരുതപ്പെടുന്നത്. ഇന്ന് പലരും ഇവയെ വീടുകളിൽ അരുമകളായി വളർത്താറുമുണ്ട്. മണിക്കൂറിൽ 43 കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടാൻ മുയലുകൾക്ക് സാധിക്കുന്നതാണ്. മുയലുകൾ ഒച്ച കൊണ്ടും കാഴ്ച കൊണ്ടും യജമാനനെ മനസ്സിലാക്കുകയും കൃത്യമായ പരിശീലനം നൽകിയാൽ അവയെ നമുക്ക് വാക്കുകളിലൂടെ നിയന്ത്രിക്കാനും സാധിക്കും. നെതർലാൻഡ് ഡ്വാർഫ് റാബിറ്റ് എന്ന് പറയുന്നതാണ് മുയലുകളിലെ കുഞ്ഞന്മാർ. ഇവയ്ക്ക് ഏകദേശം 1 കിലോയോളമാണ് തൂക്കം വരുന്നത്. ഫ്ലെമിഷ് ജയന്റ് റാബിറ്റ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മുയൽ വർഗം. ഇവയ്ക്ക് ഏകദേശം 8 കിലോയോളം വരെ തൂക്കം വരാറുണ്ട്. മുയലുകൾ 8 മുതൽ 9 മണിക്കൂറോളം വരെ ഒരു ദിവസം ഉറക്കത്തിനായി ചിലവഴിക്കാറുണ്ട്. മുയലുകളുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ 220 പ്രാവശ്യമോളമാണ്. ജനിച്ച മുയൽ കണ്ണു തുറക്കാൻ 10 ദിവസത്തോളവും അവയുടെ കേൾവിശക്തി കിട്ടാൻ ഏകദേശം 12 ദിവസത്തോളം എടുക്കും. ഒരു വർഷം 120 കോടിയോളം മുയലുകളെ ഇറച്ചിക്കായി കൊല്ലാറുണ്ടെന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. അതായത് ഏകദേശം 200 മില്യൺ ടണ്ണോളം മുയലിറച്ചിയാണ് ഒരു വർഷം ലോകത്താകമാനം വിറ്റഴിക്കപ്പെടുന്നു. മുയൽ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആൺമുയലുകളെ എപ്പോഴും ഒരു കൂട്ടിലിടാൻ പാടില്ല. കാരണം അവ പരസ്പരം ആക്രമിക്കുന്നതിന് അത് വഴിയൊരുക്കും. മുയലുകളുടെ മുൻനിരയിലെ പല്ലുകൾ അവയുടെ മരണം വരെയും വളർന്നുകൊണ്ടേയിരിക്കും. പൂച്ചകളെ പോലെ തന്നെ മുയലുകളും ശരീരം വൃത്തിയായി സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവ എപ്പോഴും അവയുടെ ശരീരം നക്കി തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. മുയലുകളുടെ കാഴ്ചശക്തി ഏകദേശം 360 ഡിഗ്രിയോളമാണ് പറയുന്നത്. അതായത് അവയുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം അവയ്ക്ക് കാണാൻ സാധിക്കും. പക്ഷേ മൂക്കിന് തുമ്പിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും മുയലിന് കാണാൻ സാധിക്കില്ല. കാരണം ആ ഭാഗം മുയലിൻ്റെ ബ്ലൈൻഡ് സ്പോട്ടായാണ് കണക്കാക്കുന്നത്. മുയലുകളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിൽ അവയുടെ ചെവികൾ വലിയ പങ്ക് വഹിക്കുന്നു. കാരണം മുയലുകൾക്ക് അവയുടെ ചെവി 270 ഡിഗ്രിയോളം തിരിക്കാനും ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിക്കാനും സഹായിക്കുന്നു. ജാക്ക് റാബിറ്റ്സ് എന്നറിയപ്പെടുന്ന മുയൽ വർഗത്തെയാണ് ഏറ്റവും വേഗതയേറിയ മുയൽ വർഗമായി കണക്കാക്കുന്നത്. മണിക്കൂറിൽ 70 കിലോമീറ്ററോളം വേഗതയിൽ ഇവയ്ക്ക് ഓടാൻ സാധിക്കും. കണക്കുകൾ അനുസരിച്ച് ലോകത്തിന്ന് ഏകദേശം 305 ബ്രീഡോളം മുയലുകളാണുള്ളത്. ലോകത്തുള്ള മുയലുകളുടെ ഏകദേശ കണക്കെടുക്കുകയാണെങ്കിൽ 50% മുയലുകൾ നോർത്ത് അമേരിക്കയിലാണ് കാണപ്പെടുന്നത്. പെൺമുയലുകളെ ഡോ എന്നും ആൺമുയലുകളെ ബക്ക് എന്നും കുഞ്ഞു മുയലുകളെ കിറ്റ് എന്നുമാണ് പറയപ്പെടുന്നത്. നമ്മളിൽ പലരും അരുമകളായി ഇവയെ വളർത്തുമെങ്കിലും കർഷകർക്ക് ഇവ വലിയൊരു തലവേദനയാണ്. കാരണം മുയലുകൾ പെട്ടെന്ന് പെരുകും എന്നൊരു പ്രത്യേകതയുള്ളതിനാൽ ഇവ കൂട്ടമായി വിളകൾ നശിപ്പിക്കുകയും അത് കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും. ഏകദേശം 10 വർഷത്തോളമാണ് ഒരു മുയലിൻ്റെ ആയുസ് കണക്കാക്കുന്നത്. പണ്ടുകാലത്ത് മരുന്നുകളും മറ്റും മനുഷ്യരിൽ പരീക്ഷിക്കുന്നതിന് മുമ്പ് ആദ്യം മുയലുകളിലാണ് പരീക്ഷിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, മുയലിനെ പറ്റിയുള്ള ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു പുതിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്റ്റേ ട്യൂൺ, ഗുഡ് ബൈ.